ഹലോ നമസ്കാരം, കെ ബി എസ് സി വിഷയനിലേക്ക് സ്വാഗതം. ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി വേഴ്സസ് മോഹൻബഗാൻ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് മോഹൻബഗാനോട് 4-3 എന്ന സ്കോർ ലൈനിൽ പരാജയപ്പെട്ടിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടായ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം നടന്നിരുന്നത്. മോഹൻബഗാൻ സൂപ്പർ ജയൻസിനായി അർമാണ്ടോ സാഡിക്കയും ജെയ്സൺ കമ്മിങ്സും ദീപക് ടാങ്കറിയുമാണ് ഗോളുകൾ നേടിയത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആശ്വാസ ഗോളുകൾ കണ്ടെത്തിയത് ഡിമിട്രിയോസ് ഡയമൻഡക്കോസും വിപിൻ മോഹനനുമായിരുന്നു. ഇന്നലത്തെ മത്സരം തോറ്റ ശേഷം ഇവാൻ ബുക്കോമനയിച്ച് മത്സരത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് കടക്കാൻ പോകുന്നത്. ആശാൻ പറയുന്നത് ഇങ്ങനെയാണ്. ഇന്നത്തെ മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി തോൽക്കാൻ കാരണം ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്ലേയേഴ്സിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഇൻഡിവിജ്വൽ മിസ്റ്റേക്കുകളാണ്. അതുപോലെ തന്നെ മോഹൻബഗാൻ സൂപ്പർ ജയൻസ് വളരെ പ്ലാനിങ്ങോട് തന്നെയാണ് മത്സരത്തിൽ ഇറങ്ങിയത്. അവരുടെ തന്ത്രത്തിന് മുന്നിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി കീഴടങ്ങിയെന്നാണ് ആശാൻ വ്യക്തമാക്കുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് ഇന്നലെ അനവധി സെറ്റ് പീസ് അവസരങ്ങളൊക്കെ ലഭിച്ചിരുന്നു. എന്നാൽ അതൊന്നും ഗോളുകളായി കൺവേർട്ട് ചെയ്യാൻ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് സാധിച്ചില്ല. ഇതുപോലുള്ള ടീമിനൊപ്പം കളിക്കുമ്പോൾ സെറ്റ് പീസ് വളരെ നിർണായകമാണെന്നും അത് കൺവേർട്ട് ചെയ്ത് ഗോളുകൾ കണ്ടെത്തേണ്ടത് ടീമിന് അനിവാര്യമായ കാര്യമാണെന്നും ഇവാൻ വുക്കോമാനോവിച്ച് കൂട്ടിച്ചേർത്തു. എന്നാൽ ഇന്നലത്തെ മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ ഓരോ പ്ലേയേഴ്സിൻ്റെ മിസ്റ്റേക്കുകൾ കൊണ്ട് തന്നെയാണ് മത്സരം പരാജയപ്പെട്ടത് എന്നാണ് ഇവാൻ വുക്കോമാനോവിച്ച് പറയുന്നത്. ഇന്നലെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി സമനില പിടിക്കുമ്പോഴും ബ്ലാസ്റ്റേഴ്സിൻ്റെ ഡിഫൻസിൽ നിന്നുണ്ടാകുന്ന പിഴവുകൾ മുതലെടുത്ത് മോഹൻബഗാൻ ലീഡിലേക്ക് ചേക്കേറുകയായിരുന്നു. ഇന്നലെ നടന്നിട്ടുണ്ടായിരുന്ന മത്സരം പരാജയപ്പെട്ടതോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുടെ പ്ലേ ഓഫ് എന്ന സ്വപ്നം നീളുകയാണ്. എന്തുതന്നെയും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് വരും മത്സരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സി ഒരു തിരിച്ചുവരവ് നടത്തട്ടെ എന്ന് തന്നെ നമുക്ക് ആശംസിക്കാം. എന്തുതന്നെയും ഈ മത്സരത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനത്തെക്കുറിച്ച് ഇവാൻ വുക്കോമാനോവിച്ച് പറഞ്ഞ വാക്കുകളെക്കുറിച്ചുള്ള അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ ഫുട്ബോൾ ലോകത്തെ വാർത്തകളുമായി KBFC വിഷൻ വീണ്ടും എത്താം. താങ്ക്സ് ഫോർ വാച്ചിങ്.